friends, welcome back to Hobbies Enjoy. ഇന്ന് നമുക്ക് ഒരു ക്രാഫ്റ്റ് വീഡിയോ അല്ല കേട്ടോ. നമ്മുടെ ക്രാഫ്റ്റിനൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സാധനം ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും ചെറിയൊരു റിവ്യൂ ആണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച പ്രോഡക്റ്റ്. ഇത് ഫെവിക്രിലിൻ്റെ മൗൾഡിറ്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ ഫ്ലവേഴ്സ്, 3D മോഡൽസ്, അതുപോലെ തന്നെ ആർട്ട് വർക്ക്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ആർട്ടിഫിഷ്യൽ ക്ലേ ആണ്. അപ്പോൾ ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ വെയ്റ്റ് എന്ന് പറയുന്നത് 800 ഗ്രാം ആണ്. ഇതിൻ്റെ പ്രൈസ് ഇവിടെ കൊടുത്തേക്കുന്നത് 250 റുപ്പീസാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് 239 റുപ്പീസിനാണ് കേട്ടോ. അതെന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം ആണെന്നാണ് എൻ്റെ റിവ്യൂവിൽ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് തുറന്ന് ഇതിനകത്ത് എങ്ങനെയാണ് എന്തൊക്കെ സാധനങ്ങളാണുള്ളതെന്നൊക്കെ നോക്കാം. ഇതിൻ്റെ പാക്കിംഗ് അത്ര നന്നായി തോന്നിയില്ല. ഇതൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഇത് നല്ല ഹെവിയാണ് സാധനം. പിന്നെ ഇതിൻ്റെ പുറകിൽ ഇത് എങ്ങനെ യൂസ് ചെയ്യണം, പിന്നെ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് 12 മന്ത്സ് ഫ്രം ദി മന്ത് ഓഫ് മാനുഫാക്ചർ ആണ്. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ ഫുൾ ക്വാളിറ്റിയോടുകൂടി യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ബോക്സിൻ്റെ 2 സൈഡിലായിട്ട് കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്ലൂ കളറിലും റെഡ് കളറിലുമാണ്. അപ്പോൾ ഈ ബ്ലൂ കളറിൽ ഉള്ളത് ഇതിൻ്റെ ഹാർഡനറാണ്. അതുപോലെ ഈ റെഡ് കളറിൽ വരുന്നത് ഇതിൻ്റെ റെസിൻ ബേസാണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ടും എത്ര എണ്ണം ഉണ്ടെന്നൊന്ന് ജസ്റ്റ് നോക്കാം. 2, 3, 4, 5, 6, 7, 8 എണ്ണം ഉണ്ട്. ഹാർഡനർ 8 എണ്ണം ഉണ്ട്. അതേപോലെ തന്നെ റെസിൻസും 8 എണ്ണം കാണേണ്ടതാണ്. ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, 8 എണ്ണം ഉണ്ട്. അപ്പോൾ റെസിൻസും 8 പാക്കറ്റ്സ് ഉണ്ട്. അതുപോലെ ഹാർഡനറും 8 പാക്കറ്റ്സ് ഉണ്ട്. ഈ റെസിൻ ബേസും ഈ ഹാർഡനറും രണ്ടും തൊടാൻ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ഈ റെസിനും ഹാർഡനറും ഒരേപോലെ ഈക്വൽ എമൗണ്ട് എടുത്തിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 1.5 മണിക്കൂർ ആവുമ്പോഴേക്കും ആ പ്രോഡക്റ്റ് ഹാർഡൻ ചെയ്യാൻ തുടങ്ങും. എന്തായാലും നമുക്ക് ഇത് വെച്ച് ഒരു മോഡൽ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു 2 പാക്കറ്റ്സ് ഇവിടെ പുറത്തെടുത്ത് വെക്കുകയാണ്. നമുക്ക് ഈ പാക്കറ്റ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. കുറച്ച് റെസിൻ എടുത്തിട്ടുണ്ട്. ഇതെടുത്തതിന് ശേഷം നന്നായി ക്ലോസ് ചെയ്ത് മാറ്റി വെക്കാം. എത്രയാണോ റെസിൻ എടുത്തത് അത്രയും എമൗണ്ട് തന്നെ ഹാർഡനർ കൂടി എടുക്കാം.
രണ്ടും നല്ല സോഫ്റ്റാണ്. ഇനി ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഡ്രോപ്സ് ഓയിൽ കയ്യിലാക്കിയിട്ട് ഇത് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റ് ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കൊണ്ട് ഞാനൊരു റോസ് ഫ്ലവർ ഉണ്ടാക്കാൻ പോവാണ്. അതിനു വേണ്ടി ഒരു ചെറിയ പോർഷൻ കയ്യിലെടുത്തിട്ട് അതിനെ കുറച്ച് ഫ്ലാറ്റൻ ചെയ്തെടുക്കണം. നല്ല തിന്നായിട്ടുള്ള പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. വളരെ സോഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ വളരെ തിന്നായിട്ടുള്ള പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു 4 പെറ്റൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നും എടുത്ത് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കാം. നമ്മുടെ റോസ് ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇത് തമ്മിലിങ്ങനെ ഒട്ടിപ്പോകുന്നൊന്നുമില്ല. നമ്മൾ ഏത് ഷേപ്പിലാണ് ഉണ്ടാക്കി വെക്കുന്നത് അതുപോലെ തന്നെ ഇരുന്നോളും. നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇവിടെ ഉണങ്ങാൻ വേണ്ടി വെക്കാം. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റോസ് ഫ്ലവർ നല്ല ഭംഗിയായി വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഉണ്ടാക്കി വെച്ച അതേ ഷേപ്പിലിരിപ്പുണ്ട്. നല്ല ഹാർഡായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതേപോലെ തന്നെ വേറെ കുറച്ച് ഫ്ലവേഴ്സും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. നിങ്ങൾക്കും ഇതുപോലുള്ള ക്രാഫ്റ്റ് വർക്ക്സ് ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് ഇത് വാങ്ങിക്കുക. ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ ഇത് ചെറിയ പാക്കറ്റ്സിലും കിട്ടും. അത് വാങ്ങിച്ചിട്ട് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം വലിയ പാക്കറ്റ്സ് വാങ്ങിച്ചാൽ മതി. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ. താങ്ക് യു സോ മച്ച്.